ونسحت الأمة وكسبت الغمة وجاهدت في سبيل ربك حق جهاده وأبدت ربك حتى أتاك اليقين. മനുഷ്യ ജീവിതത്തിൽ ഏറ്റവും വലിയ സത്യമാണ് മരണം. ജനനത്തെ തടഞ്ഞു നിർത്താൻ മനുഷ്യന് കഴിയുമായിരിക്കാം, പക്ഷെ മരണത്തെ തടുത്തു നിർത്താൻ ഇതേവരെ ലോകത്താർക്കും കഴിഞ്ഞിട്ടില്ല എന്നതാണ് മരണമെന്ന മഹാസത്യത്തെ ഒരു സത്യമായി തന്നെ അംഗീകരിക്കാൻ മനുഷ്യൻ തീരുമാനിച്ചത്. ഒന്ന് ആലോചിച്ചു നോക്കുക, മരണമില്ലാത്ത ഒരു നാടിനെ കുറിച്ച് ആലോചിച്ചു നോക്കുക. ആദ നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ ഇതേവരെയുള്ള മുഴുവൻ മനുഷ്യജന്മങ്ങളും ഭൂമിയിൽ തിങ്ങി നിറഞ്ഞു നിന്ന മരണമില്ലാത്ത ഒരു കാലത്തെക്കുറിച്ച് ആലോചിച്ചു നോക്കുക. പണ്ടൊക്കെ മലയാള പുസ്തകത്തിലുണ്ട്, മുത്തച്ഛൻ മുതുക്കന്റെ മുത്തച്ഛൻ ഇരിക്കുന്നു എന്ന് പറയുന്നത് കാലനില്ലാത്ത കാലം എന്നൊരു പദ്യം തന്നെ പണ്ട് മലയാള പുസ്തകത്തിൽ പഠിച്ചിട്ടുണ്ട്. കാലന് ഈ ലോകത്തേക്ക് വരാതിരുന്നാൽ, മരണദൂതൻ വരാതിരുന്നാൽ, മനുഷ്യൻ മരിക്കാതിരുന്നാൽ ഈ ലോകം എത്രയോ മനുഷ്യവാസം കൊണ്ട് നിബിഡമാകുമായിരുന്നു, ആരെയൊക്കെ നമുക്ക് കാണാൻ കഴിയുമായിരുന്നു. മനുഷ്യജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട മഹാസത്യമാണ് മരണം. നമുക്കെല്ലാവർക്കും അറിയാം, നാം എല്ലാവരും ഒരു ദിവസം മരിക്കും. പക്ഷേ മരിക്കും എന്നറിഞ്ഞിട്ടും മരിക്കില്ല എന്ന് ആശ്വസിക്കുന്നവരാണ് നാം എല്ലാവരും. നമുക്കെല്ലാവർക്കും അറിയാം ഞാൻ നിങ്ങളൊക്കെ ഒരു ദിവസം മരിക്കും. ആ സത്യം അറിയാവുന്നിട്ട് നമ്മൾ വിചാരിക്കേ ഞാൻ മരിക്കോ, ഉടനെ ഞാൻ മരിക്കോ. മരിക്കും എന്നറിഞ്ഞിട്ടും മരിക്കില്ല എന്ന് ആശ്വസിക്കുന്ന ആളുകളാണ് നാം. നമുക്ക് പറയാനുള്ളത് നാലാമത്തെ ലോകമാണ്. നാലാമത്തെ ലോകം മരണത്തോടുകൂടിയുള്ള ലോകമാണ്. മരണത്തോടുകൂടിയാണ് അത് തുടങ്ങുക. ഇന്നലെ ഞാൻ പറഞ്ഞു, ലോകാവസാനം വരെ ഇന്നലെ പറഞ്ഞു, ഏത് സമയത്താണെങ്കിലും എങ്ങനെയൊന്നാണെങ്കിലും ആരൊക്കെയാണെങ്കിലും മരണമെന്ന് പറയുന്ന മഹാസത്യത്തിന് കീഴ്പ്പെട്ടേ പറ്റു. അത് എത്രയേറെ വൈദഗ്ധ്യമുള്ളവരാണെങ്കിൽ ലോകത്ത് കടന്നുവന്ന എല്ലാവിധ സർവാധിപതികളും ഏകാധിപതികളും സ്വച്ഛാധിപതികളുമടക്കമുള്ള ലോകം മുഴുവനും തങ്ങളുടെ ചൂണ്ടുവിരൽ കൊണ്ട് നിയന്ത്രിക്കാമെന്ന് ജൽപ്പനം പുറപ്പെടുവിച്ച ലോകത്തെ മുഴുവനും അടക്കി ഭരിച്ച ലോക ചക്രവർത്തിമാര് പോലും മരണമെന്ന് പറയുന്ന മഹാസത്യത്തിന്റെ മുമ്പിൽ തലകുനിച്ചു നിന്നവരാണെങ്കിൽ, ലോകത്തെ മുഴുവനെ കീഴടക്കിയിട്ട് തല നിവർത്തിവെച്ച ലോകത്തിന്റെ വിജുകേഷുകളായ ചരിത്രപതികളെ നാം കേട്ടിട്ടുണ്ട്. പക്ഷേ അവരെല്ലാവരും തലകുനിച്ചു പോയ, എല്ലാവരെയും തങ്ങളുടെ മുമ്പിൽ തലകുനിപ്പിച്ചവർ പോലും തലകുനിച്ചു പോയത് മരണമെന്ന് പറയുന്ന മഹാസത്യത്തിന്റെ മുമ്പിലാണ്. ഏത് സമയത്താണോ മരണം അള്ളാഹു തീരുമാനിച്ചിരിക്കുന്നത്, ഒരു മനുഷ്യൻ എത്ര ആയുസാണോ അള്ളാഹു തീരുമാനിച്ചിരിക്കുന്നത്, അള്ളാഹുവിന്റെ തീരുമാനം എത്തിക്കഴിഞ്ഞാൽ ഈ ഭൂലോകത്ത് നിന്ന് നാം വിട പറഞ്ഞേ പറ്റൂ. സത്യമാണിത്. ബഹുമാനപ്പെട്ട റൂഹുല്ലാഹി ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരു ദിവസം കാട്ടിലൂടെ നടന്നു പോവുകയാണ്. ആ സമയത്ത് കുറെ കൊച്ചുകുട്ടികൾ ഒരു കുരുവിയെ പിടിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. കുരുവിയാണെങ്കിലോ കുട്ടികളുടെ വലയിൽ പെടാതെ വല കൊണ്ട് കുട്ടികൾ കുരുവിയെ പിടിക്കാൻ ശ്രമിക്കുകയാണ്. കുരുവിയാണെങ്കിലോ കുട്ടികളുടെ വലയിൽ പെടാതെ മരച്ചില്ലകളിൽ നിന്ന് മരച്ചില്ലകളിലേക്ക് പാറി പാറി കടന്നു പോകുന്നു. ആ സമയത്ത് അതിലെ കടന്നുപോയ ഈസാ നബിയോട് കുരുവി പറഞ്ഞു, അത്ര ഈസാ നബിയെ, ഈ കൊച്ചുകുട്ടികൾ എന്നെ വലയെറിഞ്ഞ് പിടിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. പക്ഷേ നിങ്ങൾക്കറിയാമല്ലോ, ലോകത്തിലെ ഏറ്റവും വലിയ കാഴ്ച ശക്തിയുള്ള ലെൻസാണ് എന്റെ കണ്ണിന് അല്ലാഹു സുബ്ഹാനഹു വതആല നൽകിയിരിക്കുന്നത്. കുരുവി എന്ന് പറയുന്ന കൈവെള്ളയിൽ പോലും ഒതുങ്ങാൻ പാകതയുള്ള കുരുവിയുടെ കണ്ണിന്റെ ലെൻസ് വല്ലാത്ത പവറുള്ള ലെൻസാണ്. ആകാശത്തിന്റെ മുകൾ ഭാഗത്തുകൂടി പറന്നു പോകുമ്പോ കിലോമീറ്ററുകൾ താഴെ കടന്നുകൊണ്ട് ഭൂമിയിൽ ഏതെങ്കിലും ഒരു തെങ്ങുമരത്തിന്റെ ചുവട്ടിലെ കരിയലയുടെ അടിയിൽ കടന്ന് ഞുളയുന്ന പുഴുവിനെ പോലും ആകാശത്തിന്റെ മുകളിൽ നിന്ന് കാണാൻ കഴിയുന്ന വല്ലാത്ത പവറുള്ള ലെൻസാണ് കുരുവിയുടെ കണ്ണിന്റെ ലെൻസ്. ആ കുരുവി പറഞ്ഞു, ഇത്രത്തോളം കാഴ്ച ശക്തിയുള്ള എന്നയാ ഈ കൊച്ചുകുട്ടികൾ വലയെറിഞ്ഞ് പിടിക്കാൻ വേണ്ടി ശ്രമിക്കുക, കഴിയില്ല ഈസാ നബിയെ എന്ന് കുരുവി ഈസാ നബിയോട് പറഞ്ഞു. അത്രേ ഇത് കേട്ട ഈസാ നബി മെല്ലെ ചിരിച്ചുകൊണ്ട് യാത്ര പോയി. കുറെ കഴിഞ്ഞ് വൈകുന്നേരമായപ്പോൾ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം യാത്ര കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ നമ്മുടെ പാവം കുരുവി കുട്ടികളുടെ വലയിൽ കെട്ടിട്ട് ചിറകിട്ടടിക്കുകയാ. നേരത്തെ വീരവാദം പറഞ്ഞ കുരുവി വലയിൽ പെട്ടിട്ട് കിടന്ന് അടിക്കുകയാണ് ചിറകിട്ട്. ആ സമയത്ത് ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം മരണവെപ്രാളമെടുത്ത് വലയിൽ കുടുങ്ങിക്കിടക്കുന്ന കുരുവിയോട് ചോദിച്ചു, പത്ര കുരുവി, നേരത്തെ രാവിലെ നീയല്ലേ എന്നോട് വീരവാദം പറഞ്ഞ, നിന്റെ കണ്ണിന് വല്ലാത്ത പവറാ, നിന്നെ ആർക്കും കൊടുക്കാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ട് നീ ഇപ്പൊ ഈ കുട്ടികളുടെ വലയിൽ പെട്ട് കിടക്കുന്നത് എന്താ?
ആ സമയത്ത് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് കുരുവി പറഞ്ഞ വാക്ക് നാലാമത്തെ ലോകത്തിന്റെ തുടക്കത്തിൽ ഞാൻ സമർപ്പിക്കുകയാ. കുരുവി ഈസാ നബിയോട് പറഞ്ഞു, അത്ര ഈസാ നബിയെ കണ്ണിന് എത്ര പവർ ഉണ്ടായിട്ട് കാര്യമെന്താ? ഇദാ നസ്ദലൽ ഖവാഉ ഫഅമിയൽ ബസറു. എത്ര കാഴ്ചയുടെ പവറുള്ള കണ്ണാണെങ്കിലും ഇദാ നസ്ദലൽ ഖവാഉ ഫഅമിയൽ ബസറു, അള്ളാഹുവിന്റെ തീരുമാനം വന്നു കഴിഞ്ഞാൽ, ഇദാ നസ്ദലൽ ഖവാഉ എന്റെ ആയുസ് തീർന്നു എന്ന അള്ളാഹുവിന്റെ തീരുമാനം വന്നു കഴിഞ്ഞാൽ, ഫഅമിയൽ ബസറു കണ്ണറിയാതെ അടഞ്ഞു പോകും ഈസാ നബിയെ. അള്ളാഹുവിന്റെ ആയുസിന്റെ പരിമിതി തീർന്നു കഴിഞ്ഞാൽ, അള്ളാഹു നിശ്ചയിച്ച ആയുസിന്റെ കണക്ക് പുസ്തകത്തിന്റെ ആയുർരേഖയുടെ പരിസമാപ്തി കുറിക്കപ്പെട്ട് കഴിഞ്ഞാൽ, ഫഅമിയൽ ബസറു അറിയാതെ കണ്ണുകൾ അടഞ്ഞു പോകും ഈസാ നബിയെ എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധനായ പ്രവാചകനോട് ആ കുരുവി പറഞ്ഞു കൊടുത്തതായി ചരിത്രരേഖകളിൽ കാണുമ്പോൾ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ തുറന്നു പിടിച്ചിരിക്കുന്ന കണ്ണുകൾ ഒരു ദിവസം തിരുമ്മി അടയ്ക്കപ്പെടും. അതിനാണ് മരണമെന്ന് പറയുക. ഇതിനാണ് മരണമെന്ന് പറയുന്നതെങ്കിൽ, അത് എത്രയേറെ സാമർഥ്യമുള്ളവരാണെങ്കിലും അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലോ നബിയെ, താങ്കൾ പറഞ്ഞു കൊടുക്കുക, ഇന്നൽ മൗത്തല്ലദീ തഫിറൂന മിൻഹു, ഒരിക്കലും തങ്ങളെ പിടികൂടരുന്ന ആഗ്രഹത്തോടെ നിങ്ങൾ വിരണ്ടോടുന്ന മരണമുണ്ടല്ലോ, ആ മരണം തീർച്ചാ മരണം നിങ്ങളെ പിടികൂടുന്ന ദിവസം വരിക തന്നെ ചെയ്യും. അള്ളാഹു പറയുന്നു, എത്ര വലിയ കോട്ട കൊത്തളങ്ങളിൽ പോയി ഒളിച്ചിരുന്നാലും മരണം നിങ്ങളെ പിടികൂടുക തന്നെ ചെയ്യുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. തുടങ്ങി വന്ന ജീവിതത്തിന് അവസാനമുണ്ട്. എത്ര വലിയ സമർത്ഥരാണെങ്കിലും എത്ര വലിയ പ്രസിദ്ധരാണെങ്കിലും മരണമെന്ന മഹാസത്യത്തിലോട്ട് തിരിച്ചു പോകുമ്പോ, പ്രസിദ്ധനായ സീസറും സമർത്ഥനായ ഹോമറും സമത്വമറ്റ സോളമൻ തുടങ്ങിയുള്ള വിജ്ഞരും അമർന്നുപോയി കാലചക്ര വിഭ്രമത്തിൽ, എന്തിനീ നമുക്ക് ശങ്ക, മാറ്റമൊന്നുമില്ലടിൽ. സോളമനും കടന്നുപോയി, സീസറും കടന്നുപോയി, ലോകം മുഴുവനും അടക്കി ഭരിച്ച ഏകാധിപതികളും സർവാധിപതികളും ശേഷാധിപതികളും കാലത്തിന്റെ യവനികക്കുള്ളിലേക്ക് തിരിച്ചു പോയപ്പോ, മരണമെന്ന ക്ഷണിക്കപ്പെടാത്ത അതിഥി ഒരു ദിവസം നിന്റെ വീട്ടിലോട്ട് കടന്നു വരുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. അതുകൊണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു യഥാർത്ഥ സത്യവിശ്വാസി സൂറത്തുൽ ഫാത്തിഹയുടെ ആദ്യത്തെ ആയത്ത് പറയുമ്പോ, അൽഹംദുലില്ലാ അല്ലാഹുവേ, സർവസ്തുതിയും നിനക്കാണ് തമ്പുരാനെ, റബ്ബിൽ ആലമീൻ സർവലോകങ്ങളുടെയും സംരക്ഷകൻ നീയാണ് തമ്പുരാനെ, അല്ലാഹുവേ ആലമുൽ അർവാഹിൽ ഞങ്ങളെ സംരക്ഷിച്ചത് നീയാണ്. ആലമുൽ അർഹാം എന്ന് പറയുന്ന 9 മാസവും 10 ദിവസവും മാത്രം ആയുസ് നൽകിയ അല്ലാഹുവേ, ആലമുൽ അർഹാം എന്ന ഗർഭലോകത്തും നീയാണ് ഞങ്ങളെ പരിപാലിച്ചത്. 60ഓ 70ഓ വർഷം മാത്രം നീണ്ടു നിൽക്കുന്ന ആലമു ദുനിയായിരുന്നു നീയാണ് ഞങ്ങളുടെ പരിപാലകൻ. അള്ളാഹുവേ, ഇനി ഞങ്ങൾ പോവുകയാണ് അടുത്ത ലോകത്തേക്ക്. അടുത്ത ലോകമേതാണെന്നറിയുമോ സഹോദരങ്ങളെ? ആലമുള്ള അർവാഹിൽ നിന്ന് തുടങ്ങിയ മനുഷ്യന്റെ യാത്ര, ആ യാത്ര പോയി അവസാനിക്കുന്നത് അവസാനത്തിന് തൊട്ടു മുമ്പുള്ള ലോകം ഈ മണ്ണറയാണ്. ഉമ്മാടെ ഗർഭാശയത്തിൽ നിന്നിറങ്ങിയപ്പോൾ നീ തുടങ്ങിയ യാത്ര, ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ നമ്മളൊരു യാത്ര തുടങ്ങുകയാണ്. അനന്തമീ യാത്ര, സബരമീ യാത്ര, ഈ യാത്ര തുടങ്ങുകയാണ്. ഉമ്മാന്റെ ഗർഭാശയത്തിൽ നിന്ന് തുടങ്ങിയ നിന്റെ യാത്ര, ആ യാത്ര വീണ്ടും തുടരുകയാണ്. ഗർഭാശയം വിട്ടതു മുതൽ സഫറാണേ, അടുത്തുള്ള ക്യാമ്പും സോദര ഖബറാണേ. ഖബറെന്ന് പറയുന്ന മഹ്ഷറയുടെ മുൻഭാഗത്ത് അല്ലാഹു വെച്ചിരിക്കുന്ന ബർസഖിലേക്ക്, ആലമുൽ ബർസഖിലേക്ക് നാം പോവുകയാണ്. അല്ലാലമീൻ എന്ന് പറഞ്ഞാൽ നാലാമത്തെ ലോകമാണ് ആലമുൽ ബർസഖ്. ആലമുൽ ബർസഖ് ഖുർആൻ. അടുത്ത ലോകം, നാലാമത്തെ ലോകം ആലമുൽ ബർസഖാണ്. ഇത് ഖുർആൻ ഇട്ട പേരാണ്, ഞാൻ ഇട്ട പേരല്ല. ഞാൻ ഇന്നലെ പറഞ്ഞു, ഓരോ ഘട്ടം കഴിയുമ്പോഴും ആയുസ് കൂടിക്കൂടി വരും. ആലമുൽ അർവാഹിൽ കരാർ ഉടമ്പടി സ്വീകരിച്ച 10 മിനിറ്റ്,
ഉമ്മാന്റെ ഗർഭാശയം എന്ന് പറഞ്ഞ രണ്ടാമത്തെ ലോകത്ത് ആലമൽ അർഹാമിൽ വന്നപ്പോൾ ഇത്രയും കൂടെ കൂടി 9 മാസവും 10 ദിവസവും. അവിടെ നിന്ന് വെളിയിൽ വന്നപ്പോ മൂന്നാമത്തെ ലോകത്ത് കൂട്ടിത്തന്നു അഴമാറു ഉമ്മത്തി മാബൈന സിത്തീന ഉസബീന, 60-നോ 70-നോ ഇടയിൽ. അപ്പൊ ഈ ഭൂമിയിൽ 60-ന് 70-ന്റെ ഇടയിലാണ്. ഇനി അടുത്ത ലോകത്ത് എത്ര ആയുസ്, എത്ര വർഷമോ ഖബർ, എത്ര വർഷം കിടക്കണം? എന്റെ സഹോദരങ്ങൾ, ഇത്രയും പ്രവിശാലമായ ഭൂമി അള്ളാഹു വിശാലമായി വിരിച്ചിട്ട് പറഞ്ഞു നീ 60-ഓ 70-ഓ വർഷം കിടന്നോ. കാരണം വിശാലമാണ് ഭൂമി, പക്ഷെ 6 അടി മാത്രമുള്ള കബറിൽ എത്ര ദിവസം കിടക്കണം? കബറിലെ ആയുസ് എത്രയാണ്? മനുഷ്യർക്ക് പുറകെ വരാനുണ്ട് ബർസഖുൻ, ബർസഖിയായ ജീവിതം വരാനുണ്ട്, ആലമ ബർസഖ് വരാനുണ്ട്. കബറിൽ അടക്കപ്പെട്ടത് മുതൽ 6 അടി മണ്ണിൽ അവൻ എത്ര നാള് കിടക്കണമെന്നറിയുമോ? അറിയില്ല. ഇലാ യൗമിയു ബഅസൂൻ, ഇസ്രാവീൽ സൂറന്ന കാകലത്തിലെ രണ്ടാമത് ഊതുന്നത് വരെ, പരലോകത്തേക്ക് നിന്നെ എഴുന്നേൽപ്പിക്കുന്നത് വരെ നീണ്ട കാല വർഷത്തോളം നീ എവിടെ കിടക്കണമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ അള്ളാഹു പറയുകയാണ്. നീ കിടക്കണം ഏതുവരെ? ഇസ്രാവീൽ സൂറന്ന കാകലത്തിൽ രണ്ടാമത് ഊതുന്നത് വരെ കിടക്കണം. ആകെ 6 അടിയുണ്ട്. ആ ഇടുങ്ങിയ കബറിന് വർഷങ്ങളോളം, യുഗാന്തരങ്ങളോളം കിടക്കണം. അള്ളാഹു നമ്മുടെ ആലമൽ ബർസഖ് അള്ളാഹു വിശാലമാക്കി തരട്ടെ. കബറിൽ 3 അനുഭവമുണ്ട്, 4-ാമത്തെ ജീവിതത്തിൽ 3 അനുഭവമുണ്ട്. ഇൻഷാല്ലാ അതാണ് ഇന്ന് പറയുന്നത്, 3 അനുഭവം കബറിൽ. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക് നൽകട്ടെ. ഇന്ന് നമ്മുടെ വിഷയം 3 കാര്യമാണ്. നാളെ ഇൻഷാല്ലാ ആലമുൽ മഹ്ഷർ, 5-ാമത്തെ ലോകം, ഏറ്റവും അവസാനത്തെ ലോകം. 3 അനുഭവം ഏതൊക്കെയാണ്? മരണമെന്ന് പറഞ്ഞാൽ എന്താ? മരണമെന്ന് പറഞ്ഞാൽ എന്താ? മരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതേവരെ കണ്ടിട്ടില്ലാത്ത ഒരു സത്യം കാണാൻ ആഗ്രഹിക്കുന്നതിനു മുമ്പേ ശരീരത്തിൽ നിന്ന് വിടപറഞ്ഞു പോകുന്ന, ആരുമറിയാതെ നമ്മുടെ ശരീരത്തിൽ കയറി വന്ന ഒരു അതിഥി, ആരോടും പറയാതെ യാത്ര ചോദിക്കാതെ വിടപറഞ്ഞു പോകുന്ന ഒരു മഹാസംഭവമാണ് മരണം. ആ അതിഥി എന്ന് വന്നതാണ്? ഉമ്മാന്റെ ഗർഭാശയത്തിൽ 4 മാസം പ്രായമുള്ളപ്പോൾ നമ്മുടെ ശരീരത്തിൽ വന്നു കയറിയ ഒരു അതിഥി. അതിനെ ഇതേവരെ നമ്മൾ ആരും കണ്ടിട്ടില്ല. ആ അതിഥി ഏറ്റവും അവസാനം നമ്മൾ ആരും കാണാതെ നമ്മുടെ കൂടെ നടന്ന, നാം എവിടെയുണ്ടായിരുന്നു അവിടെയൊക്കെ കൂടെ നടന്ന, നമ്മുടെ ജീവിതത്തിന്റെ ഉറക്കത്തിലും ഉണർവിലും ചേഷ്ടകളിലും നിശ്ചേഷ്ടകളിലും അടക്കങ്ങളിലും മനക്കങ്ങളിലും സന്തോഷങ്ങളിലും സന്താപങ്ങളിലും വൈക്ലവ്യങ്ങളിലും വൈഷമ്യങ്ങളിലും വ്യതകളിലും ശ്രദ്ധകളിലും ജീവിതത്തിന്റെ എല്ലാ സമയത്തും നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഒരാൾ നമ്മോട് പറയാതെ വിട പറഞ്ഞു പോകുന്ന മഹാസംഭവത്തിനാണ് മരണം എന്ന് പറയുക. ആരായിരുന്നു അതിഥി? റൂഹ്. റൂഹ് എപ്പോഴാ നമ്മുടെ ശരീരത്തിൽ വരുന്ന? ഇന്നലെ ഞാൻ പറഞ്ഞു, എപ്പോഴാണ് പറയും? 120 ദിവസം അല്ലെ, 4-ാം മാസം, അങ്ങനെ ആവട്ടെ, 120 ദിവസം. ശരി, അദ്ദേഹം പറഞ്ഞാണ് ശരി. കാരണം ഖുർആനെ സംബന്ധിച്ചോളം ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ് മാസമല്ല. മാസം എന്ന് പറയുന്ന പദം ഖുർആനിൽ ആകെ 7 പ്രാവശ്യമാണ് പറഞ്ഞിരിക്കുന്നത്. ദിവസം എന്ന് പറയുന്ന പദം ഖുർആനിൽ 314 പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ദിവസമാണ് വലുത് അല്ലെ? അപ്പൊ 120 ദിവസം. മാമ പറഞ്ഞ സദക്ത പരിർത്ത. അഹ്സനല്ലാഹു കലാമ. 4-ാം മാസത്തിൽ വരുന്ന അതിഥി, ആ അതിഥി വിട പറഞ്ഞു പോകുന്ന ദിവസം, ആ ദിവസത്തിനാണ് 4-ാമത്തെ മാസത്തിൽ ഉമ്മാന്റെ ഗർഭാശയത്തിൽ കിടക്കുമ്പോ അള്ളാഹു പറഞ്ഞുവിട്ട മാരാകെ നമ്മുടെ ശരീരത്തിലേക്ക് റൂഹിനെ ഓതുമ്പോ ഉമ്മാന്റെ ഗർഭാശയത്തിൽ 120-ാമത്തെ ദിവസം എന്റെ ശരീരത്തിന്റെ എവിടെയോ ഒരു ഭാഗത്ത്, അതെവിടെയാണെന്ന് എനിക്കറിയില്ല, അത് വന്നപ്പോൾ അതെന്റെ കയ്യിലാണോ ഇരുന്നത് എനിക്കറിയില്ല, അതെന്റെ കാലിലാണോ എനിക്കറിയില്ല, എന്റെ കണ്ണുകളിൽ എവിടെയോ, എന്റെ തലച്ചോറിന്റെ ഇടയിലോ, എന്റെ ഹൃദയത്തിന്റെ മറുഭാഗത്തോ 350 ഗ്രാം തൂക്കമുള്ള കൈയുടെ മുട്ടിയുടെ ആകൃതിയുള്ള വലതുഭാഗത്തിടത്തോട്ട് ചെരിഞ്ഞിരിക്കുന്ന എന്റെ ഹൃദയം എന്ന് പറയുന്ന ആ ഹൃദയഭിത്തിയുടെ ഉള്ളിലാണോ, അതല്ല ആരും കാണാത്ത, എവിടെയാണ് എന്റെ റൂഹ് കടന്നിരുന്നത് എനിക്കറിയില്ല, എവിടെയാണ് എന്റെ റൂഹ് ഇരുന്നതെന്ന് എനിക്കറിയില്ല, പക്ഷേ ആ റൂഹ് വന്നപ്പോഴാണ് എന്റെ കൈ ചലിച്ചത്, ആ റൂഹ് വന്നപ്പോഴാണ് എന്റെ കണ്ണുകൾ ഈമ വെട്ടിയത്, ആ റൂഹ് വന്നപ്പോഴാണ് എന്റെ കാലുകൾ ചലിച്ചത്, ആ റൂഹ് വന്നപ്പോഴാണ് എന്റെ ഹൃദയം സ്പന്ദിച്ചത്,
ആ റൂഹ് വന്നപ്പോഴാണ് എന്റെ രോമകൂപങ്ങൾ വളരാൻ തുടങ്ങിയത്. എന്റെ ആത്മാവേ നീ എവിടെയാണ്? ഇതേവരെ മനുഷ്യൻ ഒരിക്കലും കണ്ടെത്തിയിട്ടില്ലാത്ത, എവിടെയാണെന്ന് പറയാൻ കഴിയാത്ത, എന്നാൽ മനുഷ്യ മനസ്സുകൾക്ക് അംഗീകരിച്ചാലല്ലാതെ പറ്റാത്ത ആത്മാവെന്ന് പറയുന്ന മനുഷ്യ ശരീരത്തിന്റെ സഹോദരങ്ങളെ, ശരീരമല്ല പ്രധാനം, ആത്മാവാണ്. നാലാം മാസത്തിൽ അതിഥിയായി കടന്നു വന്നവൻ ഏതോ ഒരു സായാഹ്നത്തിൽ നമ്മളോട് സലാം പറഞ്ഞ് തിരിച്ചു പോകുന്ന ദിവസത്തിനാണ് നാം പറയുന്നത് മരണമെന്ന് പറയുക. റൂഹ് നമ്മോട് വിട പറയുന്ന ദിവസത്തിനാണ് നാം കിടന്നപ്പോഴും നാം ഉണർന്നപ്പോഴും എപ്പോഴും നമ്മുടെ കൂടെയുണ്ടായിരുന്ന ആത്മാവ്, ഇതേവരെ നാം അതിനെ കണ്ടിട്ടില്ല, ഇതുവരെ നാം അതിനെക്കുറിച്ച് അറിഞ്ഞിട്ടില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല നാലാം മാസത്തിൽ നമുക്ക് തന്ന ആത്മാവിനെ അല്ലാഹു ഒരു ദിവസം തിരിച്ചു വിളിക്കുമത്രേ. യാ അയ്യതുഹ നഫ്സുൽ മുത്മഇന്ന ഇർജീ ഇലാ റബ്ബിക്കി റാദിയതം മർദിയാ. ഓ സുധിക്കപ്പെട്ട ആത്മാവേ, ഓ പൂർണമായ തൃപ്തമായ ആത്മാവേ, നിന്റെ ശരീരത്തിൽ ഇരുന്നത് മതി, നീ തിരിച്ചു വരിക എന്ന് അല്ലാഹു നമ്മോട് പഠിക്കുമ്പോ റൂഹ് നമ്മോട് സലാം പറഞ്ഞ് വിട പറഞ്ഞു പോകുന്നതിനാണ് മരണമെന്ന് പറയുക. ഏതോ ഒരു സമയത്ത് അല്ലാഹു തീരുമാനിച്ച സമയത്ത് റൂഹ് പോവുകയാണ്, റൂഹ് തൊണ്ടക്കുഴിയിലെത്തുകയാണ്, ശരീരം കിടന്ന് പിടയുകയാണ്. റൂഹ് പറയുന്ന ഞാനെന്ന് പോയി വരട്ടെയോ, താൻ ഇതേവരെ കൂടുകെട്ടിപ്പാർത്തിരുന്ന ദേഹം വിട്ട് ദേഹി പറന്നു പോകുന്ന മഹാസംഭവമാണ് മരണം നടക്കുകയാണ്. നാലാം മാസം വന്ന അതിഥി പോവുകയാണ്, ഞാനെന്ന് പൊയ്ക്കൊള്ളട്ടെയോ? ആത്മാവിന്റെ വിട പറയലിന്റെ യാത്ര എന്തോ ഒരു യാത്രയാണ്. എത്രയോ യാത്രയേപ്പ് സമ്മേളനങ്ങൾ നമ്മൾ നടത്തിയിട്ടുണ്ട്, പക്ഷേ റൂഹിന്റെ യാത്രയേപ്പ് ഒരു വല്ലാത്ത യാത്രയേപ്പാണ്. ഇന്നത്തെ സൂര്യന്റെ കിരണങ്ങൾക്ക് എന്തോ ഒരു ക്ഷോണിമ, ഇന്ന് പടിഞ്ഞാറ സമയത്ത് സൂര്യകിരണങ്ങൾക്ക് എന്തോ ഒരു ക്ഷോണിമ, കടലിലെ തിരമാലകൾക്ക് എന്തോ ഒരു ആരവം, കടലിലെ തിരമാലകൾ പോലും കരയുന്നുവോ? സന്ധ്യാരാഗമേ വിട പറഞ്ഞാലും, പോയ മിന്നലാട്ടമേ തിരികെ വന്നാലും, ഇല്ലില്ല പോയത് പോയതാണ്, പോയത് തിരിച്ചു വരികയില്ല. ആത്മാവിന്റെ യാത്ര അതൊരു ഉജ്വലമായ യാത്രയാണ്. സുനാഗീസ്പർമേ കാളീതു ഹോരഹീഹേ മരണവാല ജാത്തേഹേ കപ്പടേ ബദൽ ബദൽ കര. ആത്മാവ് സലാം പറഞ്ഞു പോവുകയാണ്, ആ പോകലാണ് മരണമെന്ന് നബി മുഹമ്മദുർ. നാലാം മാസത്തിൽ വന്ന ആള് ഇതേവരെ കണ്ടിട്ടില്ല, നമ്മൾ റൂഹിനെ കണ്ടിട്ടുണ്ടാ? ആരെങ്കിലും ആത്മാവിനെ കണ്ടവരാരേലും ഉണ്ടോ? ഏ റൂഹിനെ കണ്ടവരാരേലും ഉണ്ടോ? കല്ലൂര് എന്ന് പറഞ്ഞാൽ എന്താ ഇല്ലാന്ന് പറയാൻ പറ്റുമോ? റൂഹുള്ളത് കൊണ്ടാണ് മനുഷ്യ ശരീരം ഇങ്ങനെ അനങ്ങുന്നത്, ഈ പീലി വളരുന്നത്, ഈ സ്പന്ദനങ്ങൾ ഉണ്ടാവുന്നത്. റൂഹ് എന്താണ്? നമുക്ക് ഇതുവരെ കണ്ടിട്ടില്ല, പക്ഷെ കാണാം. എപ്പോൾ റൂഹിനെ മനുഷ്യൻ കാണും? എപ്പോഴാ? മരിക്കുന്ന സമയത്ത്. സക്കറാത്തിന്റെ അവസ്ഥയിൽ അവൻ റൂഹിനെ കാണും. റൂഹ് പറയും ഞാൻ പോവുകയാണ്, റൂഹ് പറയും ഞാൻ പോവുകയാണ്. അതുകൊണ്ടല്ലേ ചില ആളുകൾ മരിച്ചു കഴിഞ്ഞാലേ കണ്ണിങ്ങനെ തുറിച്ചു നിൽക്കുന്നതാണ് കണ്ടിട്ടില്ലേ? പിന്നെയാണ് നമ്മളത് തിരുമ്മി അടയ്ക്കുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ കണ്ണ് തുറിച്ച് അവർ മുകളിലോട്ട് നോക്കുന്നതാണ്? എന്ത് നോക്കുന്നതാണ്? പിന്നെയല്ലേ കണ്ണ് തിരുമ്മി അടയ്ക്കുന്നത്. മരിച്ചാൽ ഉടനെ ചെയ്യുന്ന എന്താണ്? കണ്ണ് തിരുമ്മി അടയ്ക്കും. കണ്ണിങ്ങനെ കൂർത്ത് ആകാശത്തോട്ട് നോക്കിയിരിക്കുന്നതാണ്. എന്താ നോക്കുന്നവര്? ഭാര്യയെ നോക്കാനാണ് ഇടത് വശത്ത് നോക്കിയാ പോരെ? മക്കളെ നോക്കാനാണ് വലതുവശത്ത് നോക്കിയാ പോരെ? കാരണം ജീവിതത്തിൽ മാതാപിതാക്കൾക്ക് മക്കൾക്ക് മാതാപിതാക്കളോട് ഏറ്റവും കൂടുതൽ സ്നേഹം ഉണ്ടാണ്. എപ്പോഴാ മരിക്കുന്ന സമയത്ത് വാപ്പ സക്കറാത്തിന്റെ അവസ്ഥ കിടക്കാണ്. ഓ ഫോൺ വിളിച്ച് അങ്ങും ദുബൈയിലും സൗദിയിലും ഒക്കെ കിടക്കുന്ന സർവ്വ മക്കളും വാപ്പ അവിടെ കെട്ടലിനവിടെ വരും. വാപ്പ സക്കറാത്ത് വലിക്കുക, മക്കൾക്ക് എന്തൊരു സ്നേഹം. വാപ്പ വാപ്പാക്ക് ഐസ്ക്രീം വേണം. ആ സമയത്തല്ലേ നമുക്ക് ആകെ സ്നേഹം. വാപ്പാക്ക് എന്താ വേണ്ടത്? ഞങ്ങൾ ചെയ്തു തരാം. ജീവിച്ചിരിക്കണമെന്ന് ചെയ്യുമോ? മരിക്കാൻ പോണോന്നറിയാം. ഇനി കൂടുതൽ ചെയ്യേണ്ടി വരില്ല, ഉടനെ പോകും എന്നറിഞ്ഞാൽ. വാപ്പാക്ക് എന്താവശ്യം ഉണ്ടെങ്കിലും പറഞ്ഞോ, ഞങ്ങൾ ചെയ്തു തരാം. മക്കൾക്ക് മരിക്കാൻ നേരത്താ ഏറ്റവും കൂടുതൽ സ്നേഹം. വാപ്പാക്ക് എന്ത് വേണം? വാപ്പാക്ക് പാർക്കിൽ പോണം.
എഴുന്നേറ്റെടുക്കാൻ പറ്റൂല. വാപ്പാക്ക് വെള്ളം ഇറങ്ങണില്ല, വെള്ളം ഒഴിച്ചു കൊടുക്കും. വാപ്പാക്ക് വെള്ളം ഇറങ്ങണില്ലെങ്കിൽ ഓറഞ്ച് മുറിച്ചിട്ട് നീര് പിഴിഞ്ഞ് ആ പിഴിഞ്ഞ് സ്പൂണിൽ കോരി കൊടുക്കും. സ്പൂണിൽ ഇറങ്ങുന്നില്ലെങ്കിൽ വെള്ളത്തുണി കീറിയിട്ട് അത് ഓറഞ്ച് നീരി മുക്കി വാപ്പാടെ അണ്ണാക്കിൽ തേച്ചു കൊടുക്കും. ഒന്ന് നനയട്ടെ എന്ന് വിചാരിച്ച് ജീവിക്കണമേ, ഒരു ഗ്ലാസ് വെള്ളം കൈ കൊണ്ട് കൊടുത്തിട്ടുണ്ടാവില്ല. ജീവിച്ചിരിക്കണമേത്ത് വെള്ളം ഇറങ്ങണ സമയത്ത് ഇന്ന വാപ്പ ഉള്ളാസ് ചൂടുവെള്ളം കുടിക്കും, അല്ലെ ഉമ്മ ഇന്ന ഉള്ളാസ് വെള്ളം കുടിക്കുന്നു എന്ന് കൊടുത്തിട്ടുണ്ടാവില്ല. മരിക്കാൻ നേരത്ത് തൊണ്ടയിൽ ഇറങ്ങാത്ത സമയത്ത് തൊട്ട് തക്കി കൊടുക്കലാണ് നമ്മുടെ ജോലി. ഉമ്മായ മരിക്കാൻ കിടക്കണമെങ്കിൽ മക്കൾ വലതു ഭാഗത്തെ, മക്കൾ നിൽക്കുന്നത് ഈ കഴുത്തിന്റെ ഭാഗത്ത്, കാരണം മരിച്ചിട്ട് വേണം കമ്പനി പറിച്ചെടുക്കാൻ. മരിക്കണ സമയത്ത് എല്ലാവരും ചുറ്റിലുണ്ടാവും. ആ ചുറ്റിലുള്ളവരെയല്ല മരിക്കുന്ന ആള് നോക്കുന്നത്, തന്റെ ഭാര്യയല്ല, തന്റെ മക്കളെയല്ല, തന്റെ മുമ്പിൽ നിൽക്കുന്ന ബന്ധുമിത്രാദികളെയല്ല, പുത്രകളത്രാദികളെയല്ല, മരിക്കുന്നവന്റെ കണ്ണു മുകളിലോട്ടാണ്, ആകാശത്തേക്കാണ് നോക്കിക്കിടക്കുന്നത്. കാരണം എന്തെന്നറിയുമോ? അള്ളാഹു തന്നെ പറയുന്നത് കേൾക്കുക, വജാഅത് സകിറത്തുൽ മൗത് ബിൽ ഹഖ് ദാലിക മാ കുന്ത മിൻഹു തഹീദ് ലഖദ് കുന്ത ഫീ غفلة من هذا فكشفنا عنك غطاءك فبصرك اليوم حديد. അല്ലാഹു പറയുന്ന സക്കറാത്തിന്റെ സമയത്തിലെത്തുമ്പോ എല്ലാവരും നിന്റെ മുമ്പിൽ നിന്ന് പൊട്ടിക്കരയുമ്പോ അതാ നിന്റെ റൂഹ് വിട പറയാൻ പോകുമ്പോ ഇതേവരെ നിന്റെ കൂടെ 60 വർഷം കൂടെ താമസിച്ചിട്ട് നിനക്കിതേവരെ കണ്ടെത്താത്ത റൂഹിനെ നിനക്ക് കാണാം. കാരണം എന്താ? ജീവിച്ചിരിക്കുമ്പോൾ കാണാൻ കഴിയില്ല. നമ്മുടെ കണ്ണിന് മുകളിൽ ഒരു മൂടുപടമുണ്ട്, ആ മൂടുപടം അല്ലാഹു എടുത്തങ്ങ് മാറ്റുമത്രേ. അവന്റെ കണ്ണിന്റെ മൂടുപടം ഞാൻ മാറ്റും ആ സമയത്ത്. ആ സമയത്ത് അവന്റെ കാഴ്ചക്ക് വല്ലാത്ത മൂർച്ചയാണ്. അല്ല പറയുന്ന ഇതേവരെ നിനക്ക് റൂഹിനെ കാണാൻ കഴിയില്ല, മരിക്കുന്ന സമയത്ത് നിന്റെ കണ്ണിനൊരു മൂടുപടമുണ്ട്, ആ മൂടുപടം എടുത്ത് ഞാൻ അങ്ങ് മാറ്റിക്കടിയുമ്പോ അന്ന് നിന്റെ കാഴ്ച വല്ലാത്ത മൂർച്ചയുള്ള കാഴ്ചയാണ്. ആ സമയത്ത് നീ വിട പറഞ്ഞു പോകുന്ന റൂഹിനെ കാണുമെന്ന് അല്ലാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. മരിക്കുന്ന സമയത്ത് കാണാം, അള്ള പറഞ്ഞതാണ്. ഇപ്പൊ കാണാൻ പറ്റൂല, കാരണം അള്ള ഒരു മൂടുപടം വെച്ചിട്ടുണ്ട്. മരിക്കുന്ന സമയത്ത് റൂഹ് സലാം പറയും, പോട്ടെ, റൂഹ് പോയി. അള്ളാഹു നമ്മുടെ അവസ്ഥ നന്നാക്കി തരണ്ടേ? റൂഹ് പോണത് ആർക്കെങ്കിലും കാണാൻ പറ്റുമോ? മരണം ലോകത്തിലെ അമേരിക്കയിലെ ഹവാർഡ് സർവകലാശാലയിലെ ശാസ്ത്രജ്ഞന്മാർ മുഴുവനും ഒരു മനുഷ്യന്റെ മരണം നടക്കുമ്പോൾ റൂഹ് പോകുന്നത് കാണാൻ വേണ്ടി ഒരു പരീക്ഷണം നടത്തി. മരണാസന്നനായ രോഗിയെ ഇനി 10 മിനിറ്റ് കൂടിയേ അയാൾ ജീവിച്ചിരിക്കുന്നു എന്ന് ഡോക്ടർമാര് വിധിയെഴുതിയ രോഗിയെ 4 ഭാഗത്തുനിന്നും കാണാൻ കഴിയുന്ന ഗ്ലാസ് പേടകത്തിന്റെ ഉള്ളിൽ ഇട്ടിട്ട് ഗ്ലാസ് മുഴുവനും പൂർണ്ണമായിട്ട് അടച്ചു. ഒരു വായുവിന്റെ കണിക പോലും അകത്തോട്ട് കടന്നു വരികയോ അകത്തുനിന്ന് പുറത്തേക്ക് പോവുകയോ ചെയ്യാൻ കഴിയാത്ത രീതിയിൽ റൂഹ് പോകുന്നത് കാണാൻ വേണ്ടി മനുഷ്യർ മുഴുവനും ലോകത്തിലെ പ്രശസ്തരായ 28 ശാസ്ത്രജ്ഞന്മാർ ഹാവാർഡ് സർവകലാശാലയിലെ സയൻസ് മേധാവി അടക്കമുള്ള ആളുകൾ 4 ഭാഗത്തും ഗ്ലാസിന്റെ ഒരു പെട്ടിക്കുള്ളിൽ, ശവപ്പെട്ടിക്കുള്ളിൽ രോഗിയെ കിടത്തി. ഒരു തുള്ളി വായു പോലും അകത്തോട്ടും പോകില്ല, ഒരു തുള്ളി വായു പോലും പുറത്തോട്ടും വരികയില്ല. അങ്ങനെ കിടക്കുന്ന ഗ്ലാസ് പേടകത്തിന്റെ നടുവിൽ ലോകത്തുള്ള മുഴുവൻ അത്യാധുനിക റഡാറുകൾ മുഴുവനും, ആകാശത്തുകൂടി പറന്നുപോകുന്ന വിമാനങ്ങൾ മുഴുവനും കാണാൻ കഴിയുന്ന റഡാറുകൾ ഈ കബർ പോലെ വെച്ചിരിക്കുന്ന ശവപ്പെട്ടിയിലേക്ക് കയർത്ത് വെച്ച് ഒരു വായു ഒരു കരിയലെ അനങ്ങിയാൽ റഡാറിന്റെ സാന്ദ്രത തെളിയുന്ന രീതിയിൽ കാത്തുവെച്ച് കാത്തുനിന്നു. അവസാനം റൂഹ് പോകുന്ന കാണാൻ പറ്റിയോ? അമേരിക്കയുടെ പെന്റഗണിലിരിക്കുന്ന ഏറ്റവും വലിയ റഡാർ എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ കമ്പനിയായ IBM കമ്പനി നിർമ്മിച്ചു കൊടുത്ത, ലോകത്തെ മുഴുവനും ഒപ്പിയെടുക്കാൻ കഴിയുന്ന എന്ന് പറഞ്ഞാൽ അമേരിക്കയിൽ നിന്ന് 1000 കണക്കിന് കിലോമീറ്റർ അകലെ ഇന്ത്യ മഹാരാജ്യത്തിന്റെ താഴ്ഭാഗത്ത് കേരളത്തിലെ തിരുവനന്തപുരം ജില്ലയിൽപ്പെട്ട തോന്നക്കൽ പഞ്ചായത്തിൽപ്പെട്ട കല്ലൂർ എന്ന് പറയുന്ന ഗ്രാമത്തിൽ രാവിലെ കൂലിപ്പണിക്ക് പോകുന്ന ഒരുത്തൻ വൈകുന്നേരം കൂലിപ്പണി കഴിഞ്ഞ് തിരിച്ചു വന്ന് അവൻ തോളിൽ കിടക്കുന്ന മണ്ണുമെല്ലാം കഴുകിക്കളയാൻ വേണ്ടി
പുറത്തുകൊണ്ടെടുത്തുകൊണ്ട് കല്ലൂരിലെ തന്റെ വീടിന്റെ പുറകുഭാഗത്തിരിക്കുന്ന ബാത്റൂമിൽ കുളിക്കാൻ വേണ്ടി പോയി. അവൻ തോർത്തെടുത്തെടുക്കുമ്പോൾ ആ കല്ലൂര വീടിന്റെ പുറകുഭാഗത്തിരിക്കുന്നവൻ കുളിമുറിയിൽ നിന്ന് കുളിക്കുമ്പോൾ അവൻ ഉടുത്തിരിക്കുന്ന അടിവസ്ത്രത്തിന്റെ കളറ് പോലും അമേരിക്കയുടെ പെന്റഗണിലിരുന്ന് കാണാൻ കഴിയുന്ന ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ IBM കമ്പനിയെ നിർമ്മിച്ചു കൊടുത്ത റഡാറും ഈ ഗ്ലാസ് ചേംബറിലേക്ക് ഘടിപ്പിച്ചു വെച്ച് കാത്തുനിന്നു. 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ രോഗി മരിച്ചു, പക്ഷെ പോയതാരും കണ്ടില്ല. റൂഹ് പോയതാരും കണ്ടില്ല, ആത്മാവ് പോയത് കണ്ടില്ല. 10 മിനിറ്റ് കഴിഞ്ഞ് ഗ്ലാസ് പേടകം തുറന്നു നോക്കുമ്പോ രോഗിയുടെ ശരീരത്തിന്റെ ചൂടും മാറിയിരുന്നു, അയാൾ തണുത്തു പറച്ചിരുന്നു, പക്ഷെ ആത്മാവ് പോയത് മാത്രം ആർക്കും കാണാൻ കഴിഞ്ഞില്ല. അല്ലാഹു അതുകൊണ്ടാണ് പറഞ്ഞത് അങ്ങയോട് വന്നാരെങ്കിലും ആത്മാവിനെ കുറിച്ച് ചോദിച്ചാൽ ആ സമയത്തങ്ങ് പറയണം കുലിർ റൂഹുമിൻ അംരി റബ്ബീ, റൂഹിനെ കുറിച്ച് പറയാൻ കഴിയുന്നത് എന്റെ അല്ലാഹുവിനെ മാത്രമാണ്, അവനല്ലാതെ റൂഹെന്ന് പറയുന്ന ഇതേവരെ പൂരണമില്ലാത്തൊരു സമസ്യ പോലെ ലോകത്തിന്റെ മുമ്പിൽ ഒരു കടങ്കഥ പോലെ നിൽക്കുന്ന ഈ സമസ്യ പറയാന് എന്റെ അല്ലാഹുവിനല്ലാതെ കഴിയില്ല. ഒമാ ഉതീ തുമ്മിനൽ ഇൽമി ഇല്ലാ കലീല, വളരെ പരിമിതമായ അറിവല്ലാതെ അങ്ങേക്ക് നൽകിയിട്ടില്ല, ആർക്കും നൽകിയിട്ടില്ല നബിയേ.